നമസ്കാരം എല്ലാവർക്കും ആരതി സ്മോൾ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട, പുട്ട് ഇവയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വേഗം നോക്കിയിട്ട് വരാം ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന്. ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സവാള കനം കുറച്ച് നീളത്തിൽ ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഞാൻ ഏകദേശം 5 മീഡിയം സൈസ്ഡ് സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാണുമെങ്കിലും വഴണ്ടി വരുമ്പോൾ വളരെ കുറച്ച് എമൗണ്ടേ കാണത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എത്ര പേർക്ക് വേണ്ടിയിട്ടാണോ ഇത് ഉണ്ടാക്കുന്നത് അതനുസരിച്ചിട്ട് വേണം സവാള അരിയാൻ വേണ്ടിയിട്ട്. ഇനി ഗ്രേവി തയ്യാറാക്കാം. അതിനുവേണ്ടി ചീനിച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കുക. ഞാൻ ഏകദേശം സവാള വരണ്ടി വരാൻ വേണ്ടിയിട്ട് 2 അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ട് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് അതിലേക്ക് ഞാൻ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചതച്ച് വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റും 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ പച്ച മണമൊക്കെ മാറി നല്ലൊരു മണം വരും, അതുവരെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. എന്നിട്ട് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടും. എന്നിട്ട് നല്ല ട്രാൻസ്പെറൻ്റ് ആവുന്നിടം വരെ അങ്ങ് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആ സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. എന്നിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടിക്ക് എരിവ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ എരിവ് കുറവുള്ളവർ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുമ്പോഴേക്ക് രണ്ട് ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് മിക്സായി വരുമ്പോഴേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന അരമുറി തക്കാളി നല്ല നൈസായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ തക്കാളി എല്ലാം ഇതിലേക്കൊന്ന് കിടന്ന് വേവണം. അതിനുശേഷം ഞാൻ ഒരു 1/2 കപ്പ് വെള്ളം, ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിക്കണം. ഈ സമയത്ത് ഗ്രേവിക്ക് ഉപ്പുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പുഴുങ്ങി വെച്ച മുട്ട നിങ്ങൾക്ക് 2ആയിട്ട് കീറിയിടാം. ഞാനിപ്പോൾ 1 മുട്ട തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് സൈഡെല്ലാം നല്ലതായിട്ടൊന്ന് കീറി കൊടുത്തിട്ടുണ്ട്, മസാലയൊക്കെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇതും കൂടെ ചേർത്ത് അതിലേക്ക് ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഗ്രേവി വെച്ചിട്ട് ഈ മുട്ട നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കുക. എന്നിട്ട് അതൊന്ന് ഈ വെള്ളമയമൊക്കെ ഒന്ന് മാറി നല്ല ഡ്രൈ ആയി വരണം. അപ്പോഴാണ് നമ്മളുടെ റോസ്റ്റ് ശരിയായി വരുന്നത്. നിങ്ങൾക്ക് ഈ മുട്ട കറിയായിട്ടാണ് വേണ്ടതെങ്കിൽ വെള്ളം ചേർക്കുന്ന സമയത്ത് കുറച്ചേറെ വെള്ളം ചേർത്ത് കറി പോലെ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ റോസ്റ്റ് ആയതുകൊണ്ട് ഇത് ഫുള്ളൊന്ന് ഡ്രൈ ആക്കി എടുക്കുവാണ്. ഇത് കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രേവിയാണിത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, നല്ല കോമ്പിനേഷനാണ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഫീഡ്ബാക്സൊക്കെ കമൻസിൽ അറിയിക്കണം. ഷെയർ ചെയ്യണം.